അല്ല, ഭീകരനല്ല, അക്രമിയല്ല, ക്രൂരനല്ല. അല്ലാഹു അർഹമുർ റഹീമീനാണ്, ഏറ്റവും വലിയ കാരുണ്യം ചെയ്യുന്നവനാണ്. ആ കാരുണ്യം ചെയ്യുന്ന റബ്ബ് ആയിരക്കണക്കിന് കാരുണ്യം ചെയ്തവനാണ്. ആ റബ്ബിനെ മനസ്സിന്റെ അടിത്തട്ടിൽ സ്നേഹിക്കുമ്പോൾ ആ റബ്ബ് കൽപ്പിച്ചതൊഴിഞ്ഞു പോയല്ലോ, ആ റബ്ബ് വിരോധിച്ചത് സംഭവിച്ചു പോയല്ലോ. അതിന്റെ പേരിൽ സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഭയം, ആ ഭയം. അല്ലാഹുവിനെ ഭയപ്പെടുന്നവർ ഇന്നല്ലദീന യഖ്ഷൗന റബ്ബഹും ബിൽഗൈബ്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ കാണുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ടല്ല, ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും അവനൊരന്യപെണ്ണുമായി ചാറ്റ് ചെയ്യാനില്ല, അവടൊരന്യ പുരുഷനുമായി സംസാരിക്കാനില്ല. ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഭാര്യയെ തല്ലാനില്ല, ഭാര്യയെ ചീത്ത വിളിക്കാനില്ല. ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഭർത്താവ് ഇഷ്ടപ്പെടാത്ത ഒരാളോട് സംസാരിക്കാനില്ല. ആരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരു നയാക്കാശ് മറ്റൊരാളുടെ കൈവശത്തിൽ പെട്ടുപോകാൻ മനസ്സനുവദിക്കുന്നില്ല. നിനക്ക് അല്ലാഹുവിനെ ശരിക്ക് ഭയപ്പെടുന്നവർ ഇന്നല്ലദീന യഖ്ഷൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. നിങ്ങളൊക്കെ ഓതാറുണ്ടല്ലോ എല്ലാ രാത്രിയും സൂറത്ത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, നരകത്തിൽ കടക്കാതെ ഖബറിലെ ശിക്ഷ ലഭിക്കാതെ പാരത്രീക ലോകം രക്ഷപ്പെടാൻ വലിയ വഴിയാണേ തബാറക്ക സൂറത്ത്. എല്ലാ ദിവസവും മഗ്‌രിബിന്റെ ശേഷം ഉറങ്ങുന്നതിന് മുമ്പായി ഓതുക. സുഹൃത്തുക്കളെ, ആ തബാറക്ക സൂറത്തിൽ റബ്ബ് പറഞ്ഞില്ലേ, ഇന്നല്ലദീന യഖ്ഷൗന റബ്ബഹും ബിൽ ഗൈബി ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. വലിയ പ്രതിഫലം റബ്ബ് കൊടുക്കുന്നു, അല്ലാഹു തആല മാപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. അതിന് മനസ്സിന്റെ അടിത്തട്ടിൽ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവർക്കാണത്. ആരും തെറ്റിദ്ധരിക്കണ്ട, നേതാവ് അറിയൂലല്ലോ, അനുയായി അറിയൂലല്ലോ, ഉമ്മ അറിയൂലല്ലോ, ഭാര്യ അറിയൂലല്ലോ, ഭർത്താവ് അറിയൂലല്ലോ, ഇങ്ങനത്തെ ചിന്ത വേണ്ട. അസിറു ഖൗലക്കും അബിജ്ഹറൂബി ഇന്നഹു അലീമും ബിദാതി സുദൂർ. നിങ്ങൾ രഹസ്യമായി പറഞ്ഞോളൂ, പരസ്യമായി പറഞ്ഞോളൂ, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും രഹസ്യമാക്കിയാലും പരസ്യമാക്കിയാലും അല്ലാഹു തആല വാസിറു ഖൗലക്കും അതേ അബിജ്ഹറൂബി ഇന്നഹു അലീമും ബിദാതി സുദൂർ. അല്ലാഹു തആല മനസ്സിലുള്ളത് അറിയുന്നവനാണ്. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ മനസ്സറിയുന്നവനാണ് അല്ലാഹു. അല്ലാഹുവിനെ ഭയപ്പെട്ടു, അല്ലാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന് ഏറ്റവും വലിയ സമ്മാനമായി അല്ലാഹു തആല നിയോഗിച്ചയക്കുന്ന അതിഥിയാണ് പരിശുദ്ധ റമദാൻ. ആ അതിഥി വരുമ്പോൾ അതിഥിയെ നല്ല വൃത്തിയോടുകൂടെ നാം സ്വീകരിക്കണം. എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടത്? വൃത്തിയാക്കേണ്ടത് പരിശുദ്ധ റമദാനിൽ നമ്മൾ ഒരുപാട് ദുആ, സുബ്ഹാനല്ലാഹ് സുബ്ഹിന്റെ ശേഷം ദുആ, ദുഹറിന്റെ ശേഷം ദുആ, അസറിന്റെ ശേഷം ദുആ, മഗ്‌രിബിന്റെ ശേഷം ദുആ, ഇശാഅിന്റെ ശേഷം ദുആ, ഇദാഅിന്റെ ശേഷം ദുആ, സുബ്ഹാനല്ലാഹ് എത്ര എത്ര ദുആയാണ്. പിന്നെ എല്ലാ ദിവസവും രാത്രിയും ലൈലത്തുൽ ഖദ്ർ ദുആ തന്നെ. ഓ സുഹൃത്തുക്കളെ, ആവശ്യമാണ്, എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരുമെന്ന് ഖുർആൻ
ധാരാളം ദുആ ചെയ്യണം. ഇദാ സാലക ഇബാദീ അന്നീ ഫൈനീ ഖരീബ് ഉജീബു ദഅവത ദാഇ ദുആ ചെയ്താൽ ഉത്തരം കൊടുക്കുന്ന റബ്ബാണ്. അവൻ സമീപസ്ഥനാണ്. അവൻ കേൾക്കാത്ത പ്രശ്നമില്ല, അറിയാത്ത പ്രശ്നമില്ല. അവന്റെ കഥനാവ് കൊടുത്താൽ തീർന്നു പോകുന്നതല്ല. സൃഷ്ടികളെപ്പോലെ ചോദിച്ചത് തന്നെ പിന്നെയും ചോദിച്ചാൽ, ചോദിച്ചവൻ തന്നെ പിന്നെയും ആവർത്തിച്ച് ചോദിച്ചാൽ ദേഷ്യം പിടിക്കുന്നവനല്ല. ചോദിക്കുന്നതിനനുസരിച്ച് സ്നേഹമുണ്ടാകുന്ന രാജാവാണ്, ഏറ്റവും വലിയ കാരുണ്യമുള്ള രാജാവാണ് ആ രാജാവായ റബ്ബ്. ചോദിക്കുന്നവർക്ക് ഉത്തരം കൊടുക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ആ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് നമുക്ക് ഓതി കേൾപ്പിച്ചു തന്നത് ആരാണ്? അത് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായതിനേക്കാൾ ഖുർആൻ മനസ്സിലാകുന്ന വേറെ ഒരു സൃഷ്ടിയുണ്ടോ? ഇല്ലെന്നുറപ്പല്ലേ? ഓ നബിയേ, അൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യന ലിന്നാസി മാ നുസില ഇലൈഹിം, തങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനാണ് ഖുർആൻ ഇറക്കിയതെന്നല്ലേ പറഞ്ഞത് തങ്ങൾക്ക്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അന്നാ യുസ്തജാബു ലഹു, കയ്യുയർത്തിയിട്ട് ആ റബ്ബി പറഞ്ഞ് ദുആ ചെയ്യുന്നവന് അല്ലാഹു എങ്ങനെ ഉത്തരം കൊടുക്കാനാണ്? എന്തേ കാരണം കയ്യുയർത്തിയത്? മോശമായിട്ടല്ല, കയ്യുയർത്തൽ സുന്നത്താണ്. ദുആ ചെയ്യുമ്പോൾ കയ്യുയർത്തൽ സുന്നത്താണ്. കൈ മടിയിൽ വെക്കലല്ല കേട്ടോ സുന്നത്ത്. പലരും മടിയിൽ വെക്കലാണ്, ഉയർത്താറില്ല. പ്രത്യേകിച്ച് നമ്മളെ വടകര താലൂക്കുകാർ, നിങ്ങൾക്കൊരു എന്നോട് കംപ്ലൈന്റ് വേണം, ഞാൻ വടകര താലൂക്കുകാരനാണ്. ഏകദേശം ആളുകളും മടിയിൽ വെച്ച് ആമീൻ പറയലാണ്. കൈ ഉയർത്തുക എന്ന സുന്നത്ത് വടകര താലൂക്കുകാർക്ക് പലർക്കും കിട്ടാറില്ല. ഓ സുഹൃത്തുക്കളെ, കൈ ഉയർത്തിയാണ് ദുആ ചെയ്യേണ്ടത്. ചുമലിന് നേരെ കൈ ഉയർത്തിയാണ്. അത് ഖുനൂത്തിൽ മാത്രമല്ല, ഏത് ദുആ നടത്തുമ്പോഴും കൈ ഉയർത്തിയാണ് ദുആ ചെയ്യേണ്ടത്. ഉയർത്തിയാൽ മാത്രം പോരാ, കൈ നിവർത്തിപ്പിടുത്തിയാണ് ദുആ ചെയ്യേണ്ടത്. സുബ്ഹാനല്ലാഹ്, ചില ആളുകൾ ചെറിയ മക്കൾക്ക് ദുആക്ക് കൈ ഉയർത്തുന്നത് കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുക്കൽ തന്നെ ഒരു കൈയിന്റെ മേലെ മറ്റേ കൈ വെച്ചിട്ട് രണ്ട് തള്ളവിരൽ ഇങ്ങനെ കൂട്ടിയൊപ്പിച്ചിട്ട് ഈ കൗക്കോല് കൂട്ടാൻ വേണ്ടി മോന്തായം കൂട്ടുന്നത് പോലെ ഈ രണ്ട് വിരലുകൾ ഇങ്ങനെ മോന്തായം കൂട്ടിയിട്ട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ട് കൈവച്ച് കുട്ടിക്കാലത്തെ മടിയിൽ വെച്ച് നടപ്പാക്കുന്ന ചില രക്ഷിതാക്കളുണ്ട്. അവരത് തിരുത്തേണ്ടതാണ്. ദുആ ചെയ്യുന്ന സമയത്ത് ചുമലിന് നേരെ രണ്ടും കൂട്ടിയിട്ട് ഇങ്ങനെ പിടിക്കാം, അല്ല വെവ്വേറെയും പിടിക്കാം. കൈ ഉയർത്തി പിടിച്ചുകൊണ്ടാണ് ദുആ നടത്തേണ്ടത്. അതുകൊണ്ട് കൈ ഉയർത്തിയതല്ല കുഴപ്പം. കൈ ഉയർത്തിയ അറബി അറബി പറഞ്ഞു ദുആ ചെയ്താൽ ഈ അറബി പറയുന്നതും നല്ലത് തന്നെയാണ്, അതും കുഴപ്പമല്ല. ഫലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദൂഹു ബിഹാ, അല്ലാഹുവിന് സുന്ദരമായ നാമങ്ങളുണ്ട്, ആ നാമങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്തോളൂ എന്ന് ഖുർആനല്ലേ. അതുകൊണ്ടല്ലേ നമ്മളെ മഹദറത്തുൽ ബദരിയിൽ അല്ലാഹുവിന്റെ 99 പേരുകൾ വിളിച്ചിട്ടല്ലേ നമ്മൾ ദുആ ചെയ്യുന്നത്. അത് വളരെ പുണ്യമുള്ളതാണ്. മഹദറത്തുൽ ബദരിയിൽ പങ്കെടുക്കുന്നവർ പുണ്യം ലഭിക്കുന്നവരുമാണ്. ഇഖ്ലാസോടെ വേണം. ആ ഇടയ്ക്കൊരു കാര്യം ഞാൻ എന്റെ SSFന്റെ പ്രവർത്തകരോട് പറയുന്നു, SVSന്റെ പ്രവർത്തകരോട് പറയുന്നു, നമ്മൾ വെറും സംഘാടകരാകരുത്, നമ്മളും ചൊല്ലുന്നവരാകണം. ചിലരുണ്ടല്ലോ, അവരെപ്പ നോക്കിയാലും ഒത്താശക്കാരാണ്, കസേര എടുത്തു വെക്കല്, അതുപോലെ തന്നെ വരുന്നവർക്ക് ചായ കൊടുക്കല്, ഭക്ഷണം വിതരണം ചെയ്യല്, ചൊല്ലാൻ കിട്ടൂല, അങ്ങനത്തെ സംഘാടകനാകരുത്, നമ്മളും ഇരുന്ന് ചൊല്ലുന്ന സംഘാടകനാകണം. വാദ സംഘടിപ്പിക്കുന്നവർ വാദ കേൾക്കുന്ന സംഘാടകനാകണം. ദുആ സംഘടിപ്പിക്കുന്നവർ ദുആയിൽ പങ്കെടുക്കുന്ന സംഘാടകരാകണം. നമ്മളൊരു സംഘാടകരായി നോക്കി നിൽക്കേണ്ടവരല്ല, നമ്മളും അതിൽ പങ്കെടുക്കേണ്ടവരാണെന്ന ബോധം വേണം. കൈ ഉയർത്തിയിട്ട് ദുആ നടത്തണം. ആ കൈ ഉയർത്തിയിട്ട് ദുആ നടത്തുന്നത് സുന്നത്താണ്. അതുപോലെ തന്നെ ദുആ കഴിഞ്ഞാൽ മുഖം തടകുന്നത് നല്ലതാണ്. ആ കൈ ഉയർത്തിയിട്ടുള്ള ആ ദുആ നടത്തിയ കൈക്ക് ബർക്കത്തുണ്ട്. അത് നമ്മുടെ മുഖത്തൊന്ന് തടകുന്നത് നല്ലതാണ്. പക്ഷേ നിസ്കാരത്തിൽ കുനൂത്തിലത് വേണ്ട, വേറെ ഇബാദത്തിൽ നിസ്കാരത്തിലുള്ള ദുആയില്ലത് വേണ്ട. അല്ലാത്ത ദുആകളിൽ മുഖമൊന്ന് തടകുന്നത് അതും നല്ലത് തന്നെയാണ്. അതിന്റെ പുറമേ സുഹൃത്തുക്കളെ, അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിനെ സ്തുതിച്ച് അൽഹംദുലില്ല പറയണം. അത് മാത്രം പോരാ, ലോകത്ത് ഏത് അനുഗ്രഹങ്ങൾ
അള്ളാഹു തആല കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്ന രാജാവ് അള്ളാഹു ആണ്. പക്ഷേ അത് വിതരണം ചെയ്യുന്ന നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലി നബി തങ്ങളെ ഒന്ന് ബഹുമാനിച്ചിട്ട് വേണം ദുആ നടത്താൻ. ദുആയുടെ അവസാനവും അല്ലാഹുവിന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചൊല്ലി നബി തങ്ങളെ ഒന്ന് ആദരിച്ചിട്ട് വേണം ദുആ നിർത്താൻ. ദുആയുടെ മധ്യത്തിലും ഒരു സലാത്ത് ചൊല്ലിയാൽ നല്ലതാണ്, അല്ലാഹു സ്വീകരിച്ചു കിട്ടാൻ കൂടുതൽ കാരണമാണ്. സലാത്തിന് വലിയ ബറക്കത്താണല്ലോ, വലിയ പുണ്യമാണല്ലോ. ഇരിക്കട്ടെ, അങ്ങനെയൊക്കെ തന്നെ ദുആ ചെയ്തു. പക്ഷേ അല്ലാഹുവിന്റെ റസൂല് പറയുന്ന അന്നാ യുസ്തജാബു ലഹു, അവനെങ്ങനെ ഉത്തരം കിട്ടാനാണ്? ആരെപ്പറ്റിയാ പറഞ്ഞത്? ആരെപ്പറ്റിയാ പറഞ്ഞത്? ദുആക്ക് എങ്ങനെ ഉത്തരം കിട്ടുമെന്ന് ചോദിച്ചത് ആരെപ്പറ്റിയാ? നല്ല നീയത്തോടെയാണ് എല്ലാവരും വയർ നിൽക്കാൻ വരിക. ഈ നല്ല ചൂടുകൊണ്ട് ചിലപ്പോ വാടിപ്പോവും. അപ്പൊ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവര് സഹായിച്ചു കൊടുക്കണം. സഹായിച്ചു കൊടുക്കേണ്ടത് എങ്ങനെയാണ്? അവരെ തട്ടി ഉണർത്തിയിട്ട്, അല്ലാതെ ആരെങ്കിലും ഇക്കാസേരം കുതിഞ്ഞു ഉറങ്ങോ? ഒരേ തന്നെ ഉണർന്നു ഉറങ്ങില്ല. അപ്പൊ അവരെ തട്ടി വിളിക്കണോ? നമ്മൾ ചെയ്യുന്ന സഹായമാണ്. ഓ സുഹൃത്തുക്കളെ, വർക്ക് എന്ന് പറഞ്ഞാൽ ക്ഷണിക്കാതെ വരുന്നൊരു സാധന. ചിലപ്പോ ക്ഷണിച്ചായിട്ട് വരികയില്ല. അങ്ങനത്തെ ഒരു സാധന. അപ്പൊ നമ്മൾ പരസ്പരം സഹായിക്കണം. ദാവൻ വരൽ വിരിയൊത്തപ്പാവലാവൻ വരൽ ലിസ്മി വല്ലതുവാൻ, തൊട്ടടുത്തുള്ള ആള് മെല്ലെ തട്ടി വിളിക്കാം. അപ്പൊ ദുആ ചെയ്യുമ്പോൾ സലാത്ത് വേണം, ഹംദ് വേണം, പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. പക്ഷെ അന്നാ യുസ്തജാബു ലഹു, എങ്ങനെ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ചോദിക്കുകയാണ് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം പറഞ്ഞത്? മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വഗുദിയ ബിൽ ഹറാം അന്നാ യുസ്തജാബു ലഹു. അവന്റെ വസ്ത്രം ഹറാം, അവന്റെ ഭക്ഷണം ഹറാം, അവൻ വളർന്നത് ഹറാം. ഹറാമിലൂടെ നടക്കുന്നവന്റെ ദുആക്ക് എങ്ങനെ ഉത്തരം കിട്ടും? അപ്പൊ നമ്മൾ എന്ത് വേണം? പരിശുദ്ധ റമദാനിൽ വലിയ ദുആ നടത്തുന്ന നമ്മൾ, ബറാഅത്തിന് ദുആ ചെയ്യുന്ന നമ്മൾ ഹറാമിൽ നിന്ന് മാറി നിൽക്കണം. നമ്മൾ അന്യന്റെ ഒരു നയാകാശം നമ്മളെ കയ്യിൽ പറ്റൂല, പൊരുത്തമില്ലാതെ. ഒരിക്കലും തന്നെ മറ്റൊരാളത് കട്ടെടുക്കരുത്, വഞ്ചിച്ചെടുക്കരുത്, ചതിച്ചെടുക്കരുത്, പൊരുത്തമില്ലാതെ എടുക്കരുത്. ഒരു ചെറുപ്പക്കാരൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്റെ ഭാര്യയെ ബാപ്പയും ഉമ്മയും വീട്ടിൽ കയറ്റുന്നില്ല, പുറത്താക്കി കളഞ്ഞു. എന്താ കാരണം? കാരണം എന്റെ പെങ്ങളുടെ കല്യാണത്തിന് ഭാര്യയുടെ പൊന്ന് കൊടുക്കണമെന്ന് ബാപ്പയും ഉമ്മയും പറഞ്ഞു. ഭാര്യക്കതിൽ താല്പര്യമില്ല, അവളെ പൊന്ന് കൊടുക്കുന്നതിൽ താല്പര്യമില്ലാതെ അവളെ ബാപ്പ കൊടുത്തതാ. അവളെ ബാപ്പ കൊടുത്ത പൊന്ന് കൊടുക്കുന്നതിൽ അവൾക്ക് താല്പര്യമില്ല. രണ്ടാമതായി പിന്നെ ഇവൻ മഹർ കൊടുത്തതാണ്, അതവളോട് ചോദിക്കാനോട് പറ്റിയില്ല. അപ്പോൾ ഇവൾ കൊടുക്കാൻ ഇഷ്ടമില്ലെന്ന് കണ്ടപ്പോ എന്നോട് പറഞ്ഞു, നീ നിർബന്ധിച്ച് വാങ്ങണം പെങ്ങൾക്ക് കൊടുക്കാൻ. ഞാനത് നിർബന്ധിക്കാൻ പറ്റുമോ ഉസ്താദേ? ഞാൻ പറഞ്ഞു, നിർബന്ധിക്കാൻ പറ്റൂല. അതിന്റെ പേരിൽ നിർബന്ധിച്ചില്ല, അതുകൊണ്ട് അവളെങ്ങ് കേറ്റണ്ട എന്ന് പറഞ്ഞു. സ്വന്തം ബാപ്പയും ഉമ്മയും എന്റെ ഭാര്യയെ വീട്ടിൽ കേറ്റുന്നില്ല. സുബ്ഹാനല്ലാഹ്, ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, വയലിനൊരു കുറവും ഇല്ലല്ലോ പഠിച്ച റബ്ബേ, ഒട്ടാകെ വയലല്ലേ, എല്ലാ സ്ഥലത്തും വയലല്ലേ, വയലിന് കുറവുണ്ടോ? ക്ലാസ്സിന് കുറവുണ്ടോ? വനിതാ ക്ലാസ്സിന് കുറവുണ്ടോ? ജെന്റ്സ് ക്ലാസ്സിന് കുറവുണ്ടോ? ക്ലാസ്സോ ക്ലാസ്, വയലോ വയല്. പക്ഷേ ഇപ്പോഴും നമ്മളെ സമുദായം ഇങ്ങനെ ആയിപ്പോയല്ലോ. ചോദിക്കട്ടെ ആ പെൺകുട്ടിയുടെ പൊന്ന് ചോദിക്കാൻ ഈ ബാപ്പക്ക് അധികാരമുണ്ടോ? ഭർത്താവിന്റെ ഉമ്മക്ക് അധികാരമുണ്ടോ? ഭർത്താവിന് തന്നെ അധികാരമുണ്ടോ? ഇനി അഥവാ ഒരു ചോദ്യം ചോദിച്ചിട്ട് അവള് തന്നാൽ തന്നെ വാങ്ങാൻ പറ്റുമോ? തന്നാ വാങ്ങുന്നതിന്റെ അവസ്ഥ ചോദിച്ചിട്ട് തന്നാലും വഹിച്ചൂടാ. അതിന്റെ അത് തന്നത് എങ്ങനെയാ നോക്കണം. എല്ലാം തരുന്നതെല്ലാം വാങ്ങലാ. നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോ ഒരാൾ ഭക്ഷണം കഴിക്കുകയാണ്, കഴിക്കുമ്പോ നമ്മൾ കയറി ചെന്നാൽ സ്വാഭാവികമായിട്ട് ആൾ ഒരു മെരി ഇരിക്കുന്നു അറിയില്ലേ? ഉറപ്പിയെന്നല്ലേ മെരി ഇരിക്കുന്നു പറഞ്ഞ നമ്മൾ ഇരിക്കലാ. സുബ്ഹാനല്ലാഹ്. ചിലപ്പം പ്ലേറ്റിൽ അയാൾക്കിട്ടൊന്നും ഭക്ഷണം ഉണ്ടാവില്ല.
അപ്പൊ വെരി ഇരിക്കുന്നു പറയാതിരിക്കാൻ പറ്റുന്ന മാന്യൻ ഒരാൾ കയറി വരുമ്പോ ഇരിക്കുന്നു പറയൂലേ, വെരി ഇരിക്കുന്നു പറയും, അപ്പണേ കയറി ഇരിക്കല. അപ്പൊ വിളിച്ചിട്ടല്ലേ എന്ന് പറയല, പോകാൻ പറ്റൂല, പിന്നെ എന്ത് വേണം? ഫത്ഹുൽ മുനിൽ പറഞ്ഞു അത് പോണെങ്കിൽ അയാൾ ഒരു പ്രാവശ്യം വിളിച്ചാലിരുന്നൂടെ, കുറെ പ്രാവശ്യം വിളിക്കണം. ഒന്നില് വെരി ഇരിക്കുന്നു, വെരി ഇരിക്കി കുറെ പറഞ്ഞാലിരിക്കണം. നേരെ ഒറ്റ വിളിക്കിരിക്കാൻ പാടില്ല, ഒറ്റ വിളിക്കിരിക്കുമ്പോൾ അത് നാണക്കേട് കൊണ്ട് വിളിച്ചതാണ് എന്ന് മനസ്സിലാക്കണം. ഇതുപോലെ ഭർത്താവിന്റെ ബാപ്പയും ഉമ്മയും പൊന്നുകൊടുക്കണം എന്ന് പറയുമ്പോ ഓൾ റെഡി എന്ന് പറഞ്ഞാൽ അത് നാണക്കേട് കൊണ്ട് പറഞ്ഞായിരിക്കും. ചിലപ്പോ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ചോദിക്കാണ്ടിട്ട് ഓൾ ഇങ്ങോട്ട് പറയുന്നുണ്ടോ നോക്കണം, എന്തെങ്കിലും ചോദിച്ചിട്ട് വാങ്ങാത്ത എന്നിങ്ങോട്ട് പറയുന്നോ? അങ്ങനെ പറയുന്ന എത്ര പെണ്ണുങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ ഒരു കണക്കെടുത്തിട്ട് എന്നോട് പറഞ്ഞതെന്ന് നല്ലതാ. അപ്പോ നമുക്ക് ഹലാലല്ലാത്തത് ഒരു നിലക്കും പറ്റൂല എന്നുള്ള നിർബന്ധം വേണം. ഇനി അടുത്ത് കുറെ മുത്തഹല്ലിമീങ്ങൾ ഒരു സദസ്സിൽ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മുത്തഹല്ലിമീങ്ങളെ നിങ്ങൾ ദർസിൽ ഒന്നായിട്ട് പഠിക്കുമ്പോണ്ട് ചില കുട്ടികൾക്ക് ഒരു പരിപാടി എന്താണ്, പള്ളിയിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് ഏതാ നോക്കൂല, ഏതെങ്കിലും ഒരു ചെരുപ്പ് ചട്ടി അങ്ങ് പോകും, പച്ച ഹറാമാണ്, അങ്ങനെ പോകാൻ പാടില്ല. ഇൽമിന് തന്നെ പറഞ്ഞിട്ടുണ്ടാവില്ല, വേറെ തന്നെ ചെരുപ്പ് ചട്ടി പോകാൻ പാടില്ല, വേറെ ഒരുത്തന്റെ സോപ്പ് എടുക്കാൻ പാടില്ല. നമ്മൾ ഹറാമിലൂടെ വളർന്നാൽ ദുആ കുത്തരം ഉണ്ടാവില്ല, പിന്നെ ഇങ്ങനെ ഇൽമിട്ടല്. അപ്പൊ ദുആ കുത്തരം കിട്ടണോ? ഹറാമിലൂടെ വളരരുത്. ഹറാമായ ഭക്ഷണം, ഹറാമായ വസ്ത്രം, ഹറാമായ വളർച്ച അതുണ്ടാകരുത്, ദുആ കുത്തരം കിട്ടൂല. ഇനി ഞാൻ വേറെ ഒന്ന് പറയട്ടെ, അറഫ ദിവസം വലിയ പുണ്യമുള്ള ദിവസമല്ലേ? അറഫയുടെ അസറിന്റെ ശേഷം ഏറ്റവും പുണ്യമുള്ള സമയമല്ലേ? അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ദുആ നടത്താൻ പോവാണ്. നബി തങ്ങൾ പറയുന്നു, കുടുംബ ബന്ധം മുറിക്കുന്ന മുറിച്ച വല്ലവരുമുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകണേ എന്റെ സദസ്സെന്ന്. സുബ്ഹാനല്ലാഹ്, ഒരാൾ എഴുന്നേറ്റങ്ങ് പോയി, കുറച്ചു കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ എവിടെയാ പോയത്? ഞാൻ പോയതെന്റെ ഉമ്മയുടെ ബന്ധത്തിൽ ഒരാളുമായി തെറ്റുണ്ടായിരുന്നു, നന്നാകാൻ പോയതാ, ഞാൻ നന്നായി വരികയാ. നബി തങ്ങൾ പറഞ്ഞു, ഞാനങ്ങനെ പറയാൻ കാരണം കുടുംബ ബന്ധം മുറിക്കുന്നവൻ സദസ്സിലുണ്ടെങ്കിൽ ദുആക്കുത്തരം കിട്ടൂല. ആരാണ് ഇവിടെ ദുആ ചെയ്യുന്നത്? പള്ളിയിലെ മുസ്ലിയാരല്ല, ഏതോ ഒരു തങ്ങളൂട്ടിയല്ല. പിന്നെയോ ലോകത്ത് എന്തെല്ലാം നന്മകൾ അല്ലാഹു ചെയ്തിട്ടുണ്ടോ ചെയ്യുന്നുണ്ടോ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിലാലമീൻ. സർവജിന്നുകൾക്കും മലക്കുകൾക്കും മനുഷ്യർക്കും മൃഗങ്ങൾക്കും വന്യമൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും മത്സ്യങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ സൃഷ്ടികൾക്കും സർവ അനുഗ്രഹങ്ങൾക്കും നിമിത്തമായ സർവ അനുഗ്രഹങ്ങളും വിതരണം ചെയ്യുന്ന നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി റസൂലുള്ളാഹി ദുആ ചെയ്യുന്ന സദസ്സിൽ നിന്ന് പോലും ദുആക്കുത്തരം കിട്ടാൻ കുടുംബ ബന്ധം മുറിക്കുന്നവനോട് മാറി നിൽക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചോദിക്കട്ടെ, നമ്മളൊക്കെ എത്രയെത്ര കൂട്ടുപ്രാർത്ഥനകളാണ്, കുടുംബ ബന്ധം മുറിക്കുന്നവരല്ലേ പലരും നമ്മുടെ സദസ്സിൽ ഉണ്ടാകുന്നത്? പിന്നെ എങ്ങനെ ബറാഅത്തിന്റെ അന്ന് ദുആക്കുത്തരം കിട്ടും? എങ്ങനെ ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ദുആക്കുത്തരം കിട്ടും? അതുകൊണ്ട് എന്ത് വേണം? കുടുംബ ബന്ധം മുറിച്ച വല്ലവരുമുണ്ടെങ്കിൽ ഈ മഹത്തായ അതിഥിയെ സൽക്കരിക്കാൻ കാത്തു നിൽക്കുന്ന നമ്മൾ കുടുംബ ബന്ധം ചേർക്കണേ. അപ്പോൾ ഒരു കാര്യം പറയണ്ട, ഉസ്താദേ ഞാനല്ല മുറിച്ചത്, അവനാണ് മുറിച്ചത്, അവനാണ്, ഞാനല്ല, അവൻ എന്നോട് ഇങ്ങോട്ട് പിണങ്ങിയതാണ്, അവനാ മുറിച്ചത് എന്നാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ലൈസൽ വാസിറു ബിൽ മുകാഫി, കുടുംബ ബന്ധം ചേർക്കുന്നവൻ എന്ന് പറയുന്നത് ആരെ സംബന്ധിച്ചാണ്? കുടുംബ ബന്ധം ചേർക്കുന്നവനെന്ന് പറയുന്നത് ആരെ സംബന്ധിച്ചാണ്? പണപ്പായിട്ട് നടത്തുന്നവനെ കുറിച്ചല്ല. പണപ്പായിട്ട് നടത്തുക പറഞ്ഞാലോ, നമ്മുടെ ഈ ഭാഗത്ത് പണപ്പായിട്ട് പറയുന്നത് അല്ലേ, ഇങ്ങോട്ട് 1000 പറ്റിയ അങ്ങോട്ട് 1000 പറ്റി അല്ലേ, അല്ലെ പണപ്പായിട്ട് പറയുന്നത് അല്ലെ, ഈ 2000 പറ്റിയ മറ്റേ 1000 അതിന്റെ കൂടെ 1000 കൂടെ പൈരം തന്നെയാണ്. അപ്പൊ അങ്ങനെ അതിനാണ് പണപ്പായിട്ട് പറയാം. ഈ പണപ്പായറ്റിന്റെ പേരല്ല കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാല്, പിന്നെ ഇങ്ങോട്ട് ബന്ധം അങ്ങോട്ടും ബന്ധം, അതാണ് ഈ പണപ്പായറ്റ് എന്ന് പറയുന്നത്. അതിന്റെ പേരല്ല കുടുംബ ബന്ധം. പിന്നെ എന്താണ് യഥാർത്ഥ കുടുംബ ബന്ധം ചേർക്കുന്നവരെന്ന് പറഞ്ഞാൽ, ഇങ്ങോട്ട് മുറിച്ചാൽ അങ്ങോട്ട് ചേർക്കുക, അതാ മുറി ചേർക്കല്. ഇങ്ങോട്ട് ബന്ധം മുറിച്ചാൽ ഇങ്ങോട്ട് കല്യാണം പറഞ്ഞില്ല, നമ്മളെ കല്യാണം അങ്ങോട്ട് പറയാം പറയാൻ കഴിയൂല ഉസ്താദെ, അതിന് മാത്രം എന്നെ കൊണ്ട് ആവൂല, ആയിക്കോട്ടെ എന്നാ സമ്മതിക്കുക. അങ്ങനെയാണ് ഞാൻ നേരത്തെ സ്റ്റേജിൽ വെച്ച് ഞാൻ പറയാം, എന്റെ മകന്റെ കല്യാണം ഉണ്ട്, സ്റ്റേറ്റ് സമ്മേളനം നടത്താൻ കഴിയില്ല, എല്ലാവരും സമ്മതം തന്നേക്കുന്നു, നിങ്ങളോട് പണി അങ്ങനെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ സഹോദരന്മാര്, അപ്പൊ ബന്ധം ചേർക്കുക ഒന്നുമില്ലേ, സമ്മതം എടുത്താൽ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ചേർക്കുക, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കുക, അതാ ബന്ധം ചേർക്കൽ. അല്ലാതെ ഇങ്ങോട്ടുണ്ട് ഞാനും ഉണ്ട് എന്ന് പറയുന്നതല്ല, അത് പണപ്പയറ്റ്.
അത് സാധാരണയാണ്. പണപ്പയറ്റിന് അങ്ങനെയാണ് ബന്ധം, ഇങ്ങോട്ട് ചേർത്താൽ അങ്ങോട്ടും ഉണ്ടാവും, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ഇങ്ങോട്ടെന്നും ഗുണം ചെയ്താൽ അങ്ങോട്ടെന്നും ഗുണം ചെയ്യാന്നുള്ള ഉണ്ടാവും. നേരെ മറിച്ച് കുടുംബം ചേർക്കാൻ അങ്ങനെയല്ല, ഇങ്ങോട്ട് ബന്ധം മുറിച്ചാലും അങ്ങോട്ട് ബന്ധം ചേർക്കുക, അതാണ് ബന്ധം ചേർക്കൽ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ റസൂലുള്ളാഹിനേക്കാൾ വലിയ ഒരു അധ്യാപകൻ ഇല്ല, ഒരു മുഅല്ലിം ഇല്ല, ഒരു മുദരിസ് ഇല്ല, ഒരു ഉസ്താദ് ഇല്ല, ഒരു ശൈഖ് ഇല്ല. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ കുടുംബ ബന്ധം ചേർക്കുന്നവരാകണം ദുആക്കുത്തരം കിട്ടാൻ. അയൽവാസിക്ക് ശല്യം ചെയ്യുന്നവനാകരുത്. അയൽവാസിയോട് വലിയ കടപ്പാടാണ്. കഴിവിന്റെ പരമാവധി ഉപകാരം ചെയ്യണം. സുബ്ഹാനല്ലാഹ്, എന്റെ തൊട്ടടുത്ത വീട്ടുകാരൻ ഒരു കുറ്റിയടിക്കലിന് പറഞ്ഞിട്ടുണ്ട്, കുറ്റിയടിക്കല് പറഞ്ഞിട്ടുണ്ട്, പോണോ? അപ്പോ ഭാര്യ പറയാം, നിങ്ങളിപ്പോ പോണ്ടോ? അതെന്താ അങ്ങനത്തെ ഒറ്റ പെണ്ണുങ്ങൾ ഈ ഭാഗത്ത് ഈ സോണിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ പോണ്ടാറി? നിങ്ങളിപ്പോ അവിടെ പോയാല് സ്വാഭാവികമായിട്ടും അയാൾക്ക് ലോറി കൊണ്ടുപോകാൻ വേണ്ടിട്ട് നമ്മളെ കൊള്ളിന്റെ ഈ താഴെ കാലൂന്നി കുറച്ച് ചെത്തിക്കൊടുക്കാൻ എന്തായാലും പറയൂ. പറഞ്ഞാ പിന്നെ മുത്തൊക്കിയിട്ട് പറ്റൂലാരാൻ പറ്റില്ല. അതുകൊണ്ട് നിന്ന് കുറ്റിയടിക്കൽ തന്നെ പോണ്ട. ഇങ്ങനത്തെ നല്ല ഉപദേശം കൊടുക്കുന്നതല്ല മുത്തക്കീങ്ങളായ ചില പെണ്ണുങ്ങന്മാരും അങ്ങനെയുള്ള ഒരു ഉപദേശം നൽകല്ലേ സഹോദരിമാരെ. ഒരു എത്ര തിരക്കുണ്ടെങ്കിലും അദ്ദേഹം ഒരു പുതിയ വീടുണ്ടാക്കി താമസിക്കാനല്ലേ അദ്ദേഹം ക്ഷണിച്ചാൽ എങ്ങനെയെങ്കിലും പോകണ്ടേ? പോയാ പോരാ? അദ്ദേഹം ഇങ്ങനെ ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ്റൂല എന്ന് പറയരുതേ. നമ്മളെ കൊണ്ട് കിട്ടേണ്ട ഉപകാരം നമ്മളെ കൊണ്ട് തന്നെ കിട്ടണ്ടേ? അതുകൊണ്ട് നിങ്ങളതിന് സമ്മതം കൊടുക്കണേ എന്ന് പറയുന്ന തഖ്വയുള്ള ഉമ്മമാര് വേണം. ഭർത്താവിനെ സ്വർഗത്തിലെത്തിക്കുന്ന ഉമ്മമാര് വേണം. ഭർത്താവിനെ നരകത്തിലേക്ക് നയിക്കുന്ന സ്ത്രീകളാകരുത്. ഭർത്താവിന് നല്ലത് ഉപദേശിക്കുന്ന ഭാര്യമാരാകണം. ഭാര്യ സുബ്ഹാനല്ലാഹ് അനാവശ്യത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഉപദേശിച്ച് നന്നാക്കുന്ന ഭർത്താക്കന്മാര് വേണം. സുബ്ഹാനല്ലാഹ് ബനിയങ്ങളോത്താണ് കുപ്പായം. ബനിയങ്ങളോത്ത് ഇത് പണ്ട് കുപ്പായം സുബ്ഹാനല്ലാഹ് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിട്ട് നിൽക്കുന്നു. ശരീരത്തിന്റെ പുഷ്ടിയും വലിപ്പവും എടുത്തു കാണിക്കുന്നു. ഏതൊരു പുരുഷനെയും ആകർഷിപ്പിക്കുന്ന വസ്ത്രധാരണയുമായി പോകണമെന്ന് ഭാര്യ ശാഠ്യം പിടിക്കുന്നു. അവിടെ നീ അല്ലാഹനെ സ്നേഹിക്കുന്നു, അല്ല ഭാര്യനെ ഭയപ്പെടുന്നു. നിന്റെ ഈമാൻ പരിശോധിക്കുന്ന ഒരു സ്ഥലമാണത്. അവിടെ നീ അല്ലാഹനെ ഭയപ്പെട്ടോളണം. നീ പറയണം, അന്യ പുരുഷന്മാരെ ആകർഷിപ്പിക്കുന്ന ഈ ബനിയങ്ങളോത്ത് വസ്ത്രമുണ്ടല്ലോ, അത് നിനക്ക് ഞാൻ ഒന്നല്ലെങ്കിൽ രണ്ടോ മൂന്നോ പത്തോ വാങ്ങിത്തരാം. അത് ഞാൻ പിശുക്ക് കാണിക്കുകയല്ല, പക്ഷേ അത് ധരിക്കേണ്ടത് എന്റെ റൂമിലേക്ക് വരുമ്പോഴാണ് കേട്ടോ. പുറത്തു പോകുമ്പോൾ ലൂസായ വസ്ത്രമല്ലാതെ, നിന്റെ ശരീരത്തിന്റെ പുഷ്ടി കാണിക്കാത്ത വസ്ത്രമല്ലാതെ നീ ധരിക്കാൻ പാടില്ല. ഇത് പറയാനുള്ള ഈമാന് വേണേ യുവാക്കളെ, എന്റെ റൂമിൽ വരുമ്പോൾ അത് തന്നെ ധരിക്കണം. നല്ല ഭംഗിയില് നിന്റെ ശരീരത്തിന്റെ ബോഡിയുടെ എല്ലാ പുഷ്ടിയും എടുത്തു കാണിക്കുന്ന ഏറ്റവും നല്ല സുഗന്ധം പൂശി തന്നെ വരണം എന്റെ റൂമിലെന്ന് നിർബന്ധിക്കണം. അതേസമയത്ത് പുറത്തു പോകുമ്പോൾ നീ സ്പ്രേ അടിച്ച് പോകണ്ട, തെറ്റാണ് കേട്ടോ. അതുപോലെ ശരീരത്തിലേക്ക് മറ്റുള്ളവരുടെ മറ്റുള്ള യുവാക്കളുടെ കണ്ണ് ആകർഷിപ്പിക്കുന്ന പോക്ക് പോകണ്ട. അത് പറയാനുള്ള ആണത്തമുണ്ടാകണേ യുവാക്കളെ. അല്ലാഹുവിനെ സ്നേഹിക്കണം, അല്ലാഹുവിനെ ഭയപ്പെടണം. അല്ലാഹുവിന്റെ വെള്ളം കുടിച്ചവന്റെ ഭക്ഷണം കഴിച്ചവന്റെ ഓക്സിജൻ സ്വസിച്ച് ജീവിക്കുമ്പോൾ അവന് തഖ്വയോടെ ജീവിക്കണം. കുതിബ അലൈക്കുമുസ്സിയാമു കുതിബ കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. എന്തിനാണ് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാനാണ്. മനസ്സ് അല്ലാഹുവിലേക്ക് തിരിഞ്ഞ് തഖ്വയുള്ളവരാകണം. അതിനാണ് കേട്ടോ നോമ്പ് തന്നെ നിർബന്ധമാക്കപ്പെട്ടത്.